വെൽക്കം ബാക്ക് ടു ഓൾ എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു നമ്മൾ ഇപ്പോ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന അധ്യായം എന്ന് പറഞ്ഞാൽ തീറ്റോസ് രണ്ടാം അധ്യായത്തിൽ നിന്നാണ് അതിൽ നമ്മൾ ഇന്ന് ചിന്തിക്കാൻ പോകുന്നത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചിന്തിച്ച ജീവിത പങ്കാളിയെ സ്നേഹിക്കുക എന്നുള്ള ഒരു വിഷയത്തിന്റെ തുടർന്നുള്ള ഭാഗമായിട്ടാണ് നമ്മൾ ഇന്ന് ചിന്തിക്കുന്നത് അതിൽ നമ്മൾ ഇന്ന് അതിൻ്റെ പ്രായോഗിക തലത്തിൽ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് നമ്മളിൽ തന്നെ കുറേ കാര്യങ്ങൾ മാറ്റം വരുത്താം അല്ലെങ്കിൽ നമുക്കൊന്ന് സ്വയം പരിശോധിക്കാൻ അല്ലെങ്കിൽ അതിൽ എങ്ങനെയൊക്കെ ആയിരിക്കാം എന്നുള്ള ഒരു ചെറിയ പോയിന്റ് പോലെ ചെറിയ കാര്യങ്ങൾ നമ്മളൊരു വൺ ബൈ വൺ ആയിട്ടാണ് നമ്മൾ ഇന്ന് ചിന്തിക്കുന്നത് അതിൽ നമ്മൾ ഇന്ന് നമ്മൾ എടുത്ത് നോക്കുമ്പോൾ അതിൽ ഫസ്റ്റായിട്ട് ദൈവം നമ്മളിൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ നമ്മളെന്ത് പങ്കാളികളോടുള്ള അതായത് നമ്മുടെ നമുക്ക് തന്നിരിക്കുന്ന ദൈവം തന്നിരിക്കുന്ന പങ്കാളിക്ക് ബഹുമാനം കൊടുക്കുക അങ്ങനെ ഒരു റെസ്പെക്ട് ചെയ്യുന്നൊരു സ്വഭാവം അതാണ് ദൈവം നമ്മളിൽ നിന്ന് ആദ്യം ആഗ്രഹിക്കുന്നത് അതുപോലെ തന്നെ ഹൃദയത്തിൽ നിന്ന് 100% സ്നേഹിക്കുക ഈ ഒരു രണ്ട് കാര്യങ്ങൾ ദൈവം നമ്മളിൽ നിന്ന് വളരെയധികം ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് അതുപോലെ തന്നെ നമ്മളത് കഴിഞ്ഞ വീഡിയോയിൽ Ephesians 5:33 നമുക്കതൊക്കെ വാക്യത്തിൽ കാണാൻ സാധിക്കുന്നതാണ് ആ വാക്യം പരിശോധിച്ച് നമുക്കതിൻ്റെ എന്താണെന്നുള്ള ഇൻസൈറ്റ് നമുക്കതിൽ നിന്ന് ലഭിക്കുന്നതാണ് നമ്മൾ ആ ഒരു കാര്യം നോക്കുമ്പോൾ അതായത് റെസ്പെക്ട് അല്ലെങ്കിൽ ബഹുമാനിക്കുക എന്നുള്ളൊരു കാര്യം നമ്മൾ ഗ്രീക്ക് വേർഡിൽ നോക്കുകയാണെങ്കിൽ ഫോബിയോ എന്ന് പറഞ്ഞൊരു വേർഡാണ് അത് വരുന്നത് അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് ബഹുമാനിക്കുക റെസ്പെക്ട് നല്ല റെസ്പെക്റ്റ് കൊടുക്കുക പങ്കാളിക്ക് അതിൻ്റെതായ റെസ്പെക്റ്റ് നമ്മൾ കൊടുക്കണം അപ്പോൾ ദൈവത്തെ നമ്മൾ ബഹുമാനിക്കുന്നുണ്ട് ദൈവത്തോട് നമുക്കൊരു ഭക്തിയുണ്ട് ദൈവത്തോട് നമ്മൾ ദൈവത്തെ നമ്മൾ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക നമുക്ക് തന്നിരിക്കുന്ന പങ്കാളി നമ്മൾ അതുപോലെ തന്നെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യും അതാണ് ആ ഒരു ആശയം അവിടെ വരുന്നത് പിന്നെ അതുപോലെ തന്നെ നമ്മൾ ചിന്തിച്ചു വരുമ്പോൾ നമ്മൾ അതിൽ നിന്ന് കുറച്ച് വാക്യങ്ങൾ നമ്മൾ കഴിഞ്ഞ ഒരു ഇതിൽ കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ ചിന്തിച്ചാണ് നമ്മളത് തുടർന്ന് നോക്കുകയാണെങ്കിൽ നമ്മൾ പിന്നീട് നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ മനഃപൂർവ്വമായി സമർപ്പിക്കണം അതായത് അവരോട് സ്നേഹം ഉണ്ടായിരിക്കണം ബഹുമാനം ഉണ്ടായിരിക്കണം അവർക്ക് അവർക്ക് അവരുടെ കാര്യം അവർ നമ്മൾ ഇങ്ങോട്ട് നമ്മൾക്ക് ഒന്നും തന്നെ നമുക്ക് ചെയ്ത് തന്നില്ലെങ്കിലും നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ പോലും നമ്മൾ എന്ത് ചെയ്യുക ഹൃദയപൂർവ്വം ചെയ്യേണ്ട കുറേ കാര്യങ്ങൾ നമ്മൾ കഴിഞ്ഞ ഒരു ഇൻട്രൊഡക്ഷനിൽ നമ്മൾ നോക്കിയതാണ് നമ്മൾ അടുത്തായി നമ്മളതിൽ ചിന്തിക്കുമ്പോൾ നമ്മൾ മനഃപൂർവ്വമായി അതായത് ഒന്ന് നമ്മൾ ബഹുമാനിക്കണം അദ്ദേഹം ആഗ്രഹിക്കുന്ന ഒന്നാമത്തെ കാര്യമാണ് അതുപോലെ തന്നെ മനഃപൂർവ്വമായി നമ്മൾ എന്ത് ചെയ്യണം പൂർണ്ണമായി സമർപ്പിക്കണം നമ്മളുള്ള എല്ലാം ഇത് നമ്മളല്ല അതായത് നമ്മൾ തന്നെ നമ്മൾ നമ്മൾ സ്വയം മനസ്സോടെ സമർപ്പിക്കുന്നുണ്ട് നമ്മളിപ്പോൾ അതിനൊരു ഉദാഹരണം എടുത്താണെങ്കിൽ നമ്മൾ കർത്താവിനോട് ചെയ്യുവാൻ സ്നാനം മേറ്റ് കഴിയുമ്പോൾ നമ്മൾ എന്ത് നമ്മളെ തന്നെ പൂർണ്ണമായിട്ടാണ് കൊടുക്കുന്നത് മനസ്സായി അതായത് യജമാനനെ പൂർണ്ണയാഗമായി തീരുവാണ് നമ്മൾ അവിടെ പിന്നീടുള്ള ജീവിതം എന്ന് പറയുന്നത് നമ്മുടെ ഇഷ്ടമല്ല അവിടെ കർത്താവിൻ്റെ അല്ലെ കർത്താവിനെ പ്രസാദിപ്പിക്കാൻ തക്കവണ്ണം കാര്യങ്ങൾ ചെയ്യാനാണ് പിന്നെ നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് നമ്മൾ അവിടെ കർത്താവിനെ പ്രസാദിപ്പിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യാനാണ് നമ്മുടെ ജീവിതം പിന്നീടുള്ള സ്വന്തം മനസ്സിൽ നിന്നാണ് നമ്മൾ ചെയ്യുന്നത് ആരുടെ ഒരു നിർബന്ധമല്ല അതുതന്നെയാണ് നമ്മളൊരു ജീവിതത്തിലേക്ക് ഒരു ക്രിസ്തീയമായൊരു അവിടുത്തെ കുടുംബത്തിലേക്ക് നമ്മൾ കിടക്കുമ്പോൾ പങ്കാളിക്ക് നമ്മൾ കൊടുക്കേണ്ടതും ആ ഒരു മനഃപൂർവ്വമായിട്ടുള്ളൊരു സമർപ്പണമാണ് പിന്നീട് ഒരിക്കലും എൻ്റെ എന്ന് പറഞ്ഞൊരു കാര്യമില്ല നമ്മളെന്തെയും അവരുടെ ഇഷ്ടത്തിന് അവർക്ക് കൂടുതൽ ഒരു ഇമ്പോർട്ടൻറ്റ് കൊടുത്തോണ്ടായിരിക്കാം നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യേണ്ടത് അപ്പം ചില സമയത്ത് നമുക്ക് ഒരു എന്തെങ്കിലും തീരുമാനങ്ങളുടെ നടക്കൊരു ഒരു തീരുമാനങ്ങൾ വരുമ്പോൾ അതിലൊരു തക്കതായ ഒരു കാര്യം എടുക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ആശയക്കുഴപ്പങ്ങളോ ഒരു സമ്മർദ്ദമോ നമ്മുടെ ജീവിതത്തിൽ വരും ആ സമയത്തൊക്കെ നമ്മൾ എന്ത് ചെയ്യും ചിലപ്പോൾ നമുക്ക് ദേഷ്യം വരാം അല്ലെങ്കിൽ അവരോട് സംസാരിക്കാൻ തോന്നാത്ത അവസ്ഥ പല പല കാര്യങ്ങളായിരിക്കും നമുക്കതൊരു ഒരു പ്രതിസന്ധി കടങ്ങി നമുക്ക് പല കാര്യങ്ങളാണ് നമ്മുടെ മനുഷ്യർക്ക് ചിന്തകളിൽ വരുന്നത് പക്ഷെ ആ സമയത്ത് പോലും നമ്മൾ എന്ത് ചെയ്യണം സ്വയം നീന്തിക്കണം നമ്മളെ തന്നെ പ്രത്യേകിച്ച് നമ്മുടെ നാവിനെ അതുപോലെ നമ്മുടെ വാക്കുകളെ അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഒരു കാര്യം ആ ഒരു പ്രതിസന്ധി ഘട്ടത്തിലായിരിക്കും നമ്മുടെ യഥാർത്ഥ സ്വഭാവം നമ്മൾ ഇത്രയും നാൾ എന്താണോ നമ്മുടെ ഹൃദയത്തിൽ നിറച്ചിരിക്കുന്നത് അല്ലെങ്കിൽ നമ്മുടെ ചിന്തകൾ എന്തായിരുന്നു അപ്പോൾ നമ്മുടെ ഹൃദയത്തിൽ നിറച്ചിരിക്കുന്നതായിരിക്കും പ്രതിസന്ധിയിൽ നമ്മൾ അതിനെ സംസാരിക്കുന്നത് ഏറ്റവും കൂടുതൽ അപ്പോൾ നമ്മൾ ഒരാളുടെ സ്വഭാവം യഥാർത്ഥമായി തിരിഞ്ഞ് അല്ലെങ്കിൽ യഥാർത്ഥമായി വരുന്നത് ഒരു പ്രതിസന്ധി ഘട്ടത്തിലാണ് ഒരു സ്വഭാവം ശരിക്കും പുറത്തേക്ക് വരുന്നത് അപ്പോൾ ആ ഒരു ഘട്ടത്തിൽ നമുക്ക് ഇൻ കേസ് നമുക്ക് ഒരു കാര്യത്തിൽ അവരോട് സംസാരിക്കാൻ പറ്റാത്തൊരു കാര്യങ്ങൾ വരുമ്പോൾ പോലും എന്ത് ചെയ്യുക അവരോട് പറയാം കുറച്ച് സമയം വേണ്ട അത് സംസാരിക്കാം അതിന് കുറച്ച് സമയം എടുക്കുമെന്ന് അവരോട് പറഞ്ഞിട്ട് വേണം നമ്മൾ മിണ്ടാതിരിക്കണം അല്ലാതെ നമ്മുടെ നിശബ്ദത കൊണ്ട് പോലും നമ്മൾ എന്ത് ചെയ്യുക അവരെ വേദനിപ്പിക്കരുത് അതാണ് ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത് നമ്മൾ
അടുത്തതായിട്ട് നമ്മൾ എടുത്ത് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ എന്തെങ്കിലും ഒരു പരാജയം, ഇപ്പോൾ നമ്മുടെ ജീവിത പങ്കാളിയുടെ ജീവിതത്തിലോ അല്ലെങ്കിൽ അയാളുടെ എന്തെങ്കിലും ഒരു കാര്യത്തിൽ പരാജയം എല്ലാം വരുവാണെങ്കിൽ ഒരിക്കലും നമ്മൾ കയറി ശാസിക്കരുത്, അമിതമായിട്ട് ശാസിക്കരുത്, കുറ്റപ്പെടുത്തരുത്. നിങ്ങൾ അങ്ങനെ ചെയ്ത് ഇങ്ങനെ അങ്ങനെ നമ്മൾ ഒരിക്കലും അങ്ങനെ അയാളുടെ ഉള്ള ആ ചിലപ്പോൾ അയാൾ ആ സമയത്ത് വളരെയധികം തകർന്നിരിക്കുന്നതായിരിക്കാം. അപ്പം നമ്മളെന്തേ കൂടുതൽ അവരെ ശാസിച്ച് വീണ്ടും അവരെ പരാജയത്തിലേക്ക് നമ്മൾ കൊണ്ടുപോകരുത്. അല്ലെങ്കിൽ നമ്മൾ നീ പരാജയമാണ് അല്ലെങ്കിൽ ഇതിനെ കൊണ്ടൊന്നും പോകും, അങ്ങനെ ഒരു കുറേ നെഗറ്റീവ് നിരുത്സാഹപ്പെടുന്ന കുറേ വാക്കുകൾ ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യുക, സംസാരിക്കരുത്. ദൈവം നമ്മളിന്ന് അത് ആഗ്രഹിക്കുന്നത് അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് നമ്മളോട് പറഞ്ഞു തരികയാണ്. പിന്നെ അതുമാത്രമല്ല, ഇപ്പം നമ്മളെന്തെങ്കിലും കാര്യങ്ങൾ ഇപ്പോൾ ഒരിക്കലും ഒരു നേതൃത്വം, അതായത് ഇപ്പം നമ്മൾ എന്തെങ്കിലും കാര്യം വരുമ്പോൾ ഫസ്റ്റ് അവരോടൊന്നും നമ്മൾ ചോദിക്കാതെ, പങ്കാളിയോട് അല്ലെങ്കിൽ അത് കുടുംബത്തിന് ചോദിക്കാതെ പുറത്തു നിന്ന് എന്തെങ്കിലും ഒരു കാര്യം ഒരു വിഷയങ്ങൾ വരുമ്പോൾ ഉടനെ കയറിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, അതിലൊരു ഓക്കെ ഞാനത് നോക്കിക്കോളാം എന്ന് പറഞ്ഞ് നമുക്ക് വേറൊരാൾക്ക് നമ്മൾ വാക്ക് കൊടുക്കാൻ പാടില്ല. അതെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ, നമുക്കിപ്പോൾ എന്തെങ്കിലും നമ്മൾ പുറത്തേക്ക് പോകുന്നവരാണ് പല കാര്യങ്ങൾ, അതായത് ജോലിക്ക് പോകുന്നവരായിരിക്കും അല്ലെങ്കിൽ പല കാര്യങ്ങൾക്കായിട്ട് നമ്മൾ പുറത്തുള്ള കാര്യങ്ങൾ നമ്മൾ മറ്റു വ്യക്തികളായിട്ട് നമ്മൾ ഇടപെടുന്നവരാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ എന്തെങ്കിലും ഒരു തീരുമാനങ്ങൾ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ നമ്മൾ ഏൽപ്പിക്കുകയാണെങ്കിൽ, ചെറിയ കാര്യമാണെങ്കിൽ പോലും നമ്മൾ എന്ത് ചെയ്യുക, അവിടെ പോയിട്ട് വേഗം തന്നെ അതിന് നമുക്കൊരു യെസ് പറയുക അല്ലെങ്കിൽ അത് ചെയ്യാമെന്ന് പറഞ്ഞ് ഉറപ്പ് കൊടുക്കാതെ നമ്മൾ എന്ത് ചെയ്യണം, ആ ഒരു കാര്യങ്ങളെല്ലാം നോക്കാം, നമ്മൾ ശ്രദ്ധിക്കാം, നമുക്കൊന്ന് ആലോചിക്കണം എന്ന് നമ്മൾ എന്ത് ചെയ്യാം, അവിടെ അവിടെ പറയണം. ഒരു ആലോചിക്കുക, എപ്പോഴും നമ്മളൊരു ആലോചനയ്ക്ക് സമയം കൊടുക്കണം. ഏതൊരു കാര്യത്തിലും നമ്മൾ ആദ്യം പോയിട്ട് വാക്ക് കൊടുക്കുകയല്ല വേണ്ടത്, ഒരു ആലോചനയ്ക്ക് സമയം കൊടുക്കുക. അപ്പം അത് എന്ത് കാര്യമാണെങ്കിൽ എന്ത് ചെയ്യുക, പങ്കാളിയോട് പറഞ്ഞ് പങ്കാളിയുടെ കൂടെ അഭിപ്രായം നമ്മൾ കേട്ട ശേഷം മാത്രമാണ് നമ്മളൊരു അന്തിമമായ തീരുമാനം, ഒരു ഫൈനൽ ഡിസിഷനിലേക്ക് നമ്മൾ പോകാൻ പാടും. അത് എന്തൊരു കാര്യത്തിൻ്റെ നടുവിലാണെങ്കിലും അപ്രകാരം തന്നെ ആയിരിക്കണം. നമ്മളതുപോലെ തന്നെ ഇപ്പോൾ പിന്നെ നമ്മളൊരു ചെറിയ സഹോദരനെ പോലെ നമ്മൾ ഒരിക്കലും പങ്കാളിയോട് പെരുമാറും. ഇപ്പോൾ ചെറിയ സഹോദരൻ അല്ലെങ്കിൽ നമ്മളെക്കാട്ടും ചെറിയ പ്രായത്തിലുള്ളവരോട് ഇടപെടുന്നത് പോലെ നമ്മൾ ഒരിക്കലും ജീവിത പങ്കാളിയോട് ഇടപെടരുത്. അതായത് ഇപ്പോൾ ചില കാര്യങ്ങൾ എന്താണ് നമ്മുടെ ഇഷ്ടപ്രകാരം, ഇപ്പോൾ നമ്മുടെ ഇഷ്ടപ്രകാരം ചെയ്യുമ്പോഴും അല്ലെങ്കിലും എന്ത് ചെയ്യുക, അവരെ അഭിനന്ദിക്കുക, അവർക്ക് ഒരു ബഹുമാനത്തോടുള്ള അഭിനന്ദനം കൊടുക്കുക, ചെയ്ത നല്ല കാര്യങ്ങൾ നമ്മളെപ്പോഴും അവരോട് പറയുക, അതുപോലെ തന്നെ അവർക്ക് അവർ പറയാതെ തന്നെ അവരുടെ ഇഷ്ടങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കണം. ഇപ്പം ചില കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഫുഡായിരിക്കാം, ചിലപ്പോൾ വസ്ത്രങ്ങളായിരിക്കാം, അതുപോലെ ചെറിയ ചെറിയ ഗിഫ്റ്റുകൾ അവർക്ക് കൊടുക്കുക. അവരാഗ്രഹിക്കുന്നത് അവർ ചോദിക്കാതെ തന്നെ അവരുടെ പല കാര്യം, ചിലപ്പോൾ ഒരു നല്ല കാര്യങ്ങൾ ചെയ്ത് കുടുംബത്തിന് വേണ്ടി ചെയ്ത കാര്യങ്ങളായിരിക്കും. അപ്പം അതിനെന്ത് ചെയ്യുക, ഒരു സർപ്രൈസ് ഒരുക്കുക, അങ്ങനെയെല്ലാം നല്ല കാര്യങ്ങൾ എന്ത് ചെയ്യണം, നമ്മൾ അവിടെ ചെയ്യണം. ആ ഒരു സന്ദർഭത്തിൽ നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യുക, അധികമായിട്ട് ചെയ്യാൻ നോക്കണം. പിന്നെ അതുപോലെ തന്നെ അവർ നമ്മൾ താഴ്ത്തല്ല വേണ്ടത്, എപ്പോഴും ഉയർത്താൻ അവരുടെ ഓരോ കാര്യങ്ങൾ, അവരുടെ മോശമായ കാര്യങ്ങളിൽ പോലും അവരതിൽ നിന്ന് മാറ്റാനാണെങ്കിൽ പോലും എന്ത് ചെയ്യുക, നമ്മൾ ഉയർത്താൻ വേണ്ടി നല്ല കാര്യങ്ങളാണ് അവരോട് പറയേണ്ടത്. നല്ല വാക്കുകളാവാം, അത് ഏതൊരു കാര്യത്തിലും ഇപ്പോൾ ചില കാര്യങ്ങൾ നമുക്ക് വേണമെങ്കിൽ എഴുതി കൊടുക്കാം അവർക്ക്, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കാം, ഒരുക്കാം, നമ്മൾ വീട്ടിൽ തന്നെ ഒരു ഫുഡ് നല്ലൊരു സ്പെഷ്യലായിട്ട് വേണമെങ്കിൽ നമുക്ക് ഒരുക്കാം. അപ്പം അങ്ങനെയൊക്കെ ഉയർത്തിയിട്ട് അവർ ചെയ്ത നല്ല കാര്യത്തിന് അഭിനന്ദിക്കാൻ തക്കവണ്ണം നമ്മളെന്തെ കുറേ അവസരങ്ങൾ വേണമെങ്കിൽ നമുക്ക് ഒരുക്കാം നമ്മുടെ ഭവനത്തിൽ തന്നെ. ഇനി ഇതല്ല, പുറത്തോട്ടാണെങ്കിലും നമ്മൾക്ക് ഇത് ഒരുപാട് എക്സ്പെൻസീവ് അങ്ങനെയൊന്നുമല്ല, പക്ഷേ എന്നാൽ ചെറിയ തോതിലാണെങ്കിൽ പോലും നമ്മളെ കൊണ്ട് എന്താണോ ചെയ്തു കൊടുക്കാൻ അവർക്ക് പറ്റുന്നത് അതിലെല്ലാം മാക്സിമം നമ്മൾ എന്ത് ചെയ്യുക, അവർക്ക് ചെയ്തു കൊടുക്കുക. അതുപോലെ തന്നെ നമുക്ക് തന്നിരിക്കുന്ന ഭവനങ്ങളാണെങ്കിൽ ഏറ്റവും നല്ല വൃത്തിയായി സൂക്ഷിക്കുക. വൃത്തിയായി സൂക്ഷിക്കുക എന്ന് പറയുമ്പോൾ അതിലൊരു കാര്യമുണ്ട്, അവർക്ക് നമ്മൾ ഒരു അതിഥി നമ്മുടെ വീട്ടിലൊരു ഒരു നമ്മുടെ ബന്ധുമിത്രാദികൾ അല്ലെങ്കിൽ വേറെ ഒരു ആരെങ്കിലും പ്രത്യേകിച്ച് നിൽക്കാൻ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, നമ്മുടെ വീടുകളിൽ തന്നെ ഒരുക്കും അല്ലേ. നമ്മൾ നോർമലി ജീവിക്കുന്നത് പോലെ ആയിരിക്കില്ല, നമ്മൾ സ്പെഷ്യലായിട്ട് അവർക്ക് എന്തെങ്കിലും കാര്യങ്ങൾ നമ്മൾ കരുതും. അതുപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, ചില കാര്യങ്ങൾക്ക് നമ്മുടെ എപ്പോഴും നമ്മുടെ വീട്ടിലേക്ക് വരുമ്പോൾ ഒരു ഫ്രഷ് അവർക്കൊരു ഫീൽ, നമ്മുടെ വീട് തന്നെ അവർക്ക് എന്തായിരിക്കണം, എപ്പോഴും ഒരു ഫ്രഷായിരിക്കും, ഒരു മൈൻഡിനെ പോലും കൂളാക്കുന്നത്, എപ്പോഴും റിലാക്സ് കിട്ടുന്ന രീതിയിൽ നമ്മുടെ ഭവനത്തിലേക്ക് കൂടുതൽ ആകർഷിക്കും. നമ്മളുടെ ആ ബന്ധങ്ങളെ അല്ലെങ്കിൽ മറ്റുള്ള എല്ലാ കാര്യങ്ങളെയും നമ്മൾ വീട്ടിൽ എപ്പോഴും ഒരു സ്വീകരണം എപ്പോഴും നമുക്ക് കൊടുക്കാം. അത് ഭർത്താവിന് പ്രത്യേകിച്ച്, അപ്പോൾ അവർ ജോലി കഴിഞ്ഞ് വന്നതാവാം, അല്ലെങ്കിൽ ചില സമയത്ത് ജോലികൾ ചില പരാജയങ്ങൾ നേരിട്ടായിരിക്കാം വരുന്നത്, ചിലപ്പോൾ അവർക്ക് ശാരീരികമായ എന്തെങ്കിലും അസ്വസ്ഥതകളോടെ ആയിരിക്കും ചിലപ്പോൾ വരുന്നത്. അപ്പോൾ അതെല്ലാം മാറ്റാൻ തക്കവണ്ണം നമ്മൾ എന്ത് ചെയ്യും, നമ്മുടെ ഭവനത്തെയും നമ്മളെ തന്നെ ഒരുക്കിയായിരിക്കാം ഓരോ ദിവസവും. അത് നമ്മൾ മാറ്റി മാറ്റി പല കാര്യങ്ങളും നമുക്ക്
ഫല ഒരു എന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ല കാര്യങ്ങളുണ്ടോ അതെല്ലാം നമ്മൾ ഏറ്റവും നല്ലത് തിരഞ്ഞെടുത്ത് നമ്മൾ ഭവനത്തിൽ ഒതുക്കുക. അതൊരു കുഞ്ഞ് നമ്മുടെ റൂമുകൾ ഒരുക്കുന്നതാവാം, ചിലപ്പോൾ നമ്മുടെ വീടിനെ തന്നെ ഒരുക്കുന്നതാവാം, അത് ഏത് കാര്യത്തിനാണെങ്കിലും അതെല്ലാം കൂടി ചെയ്യണം എന്നല്ല, ഏതെങ്കിലും ഒരു കാര്യങ്ങളെ നമ്മൾ സ്പെഷ്യലായിട്ട് ചെയ്യാം കൊടുക്കുക അവർക്ക്. ഒരു എപ്പോഴും ഒരു സ്പെഷ്യൽ അവർക്ക് എപ്പോഴും അവർക്കായി ഒരുക്കുക എന്നുള്ളത് നമ്മൾ തന്നെ ആലോചിച്ചിട്ട് ഏറ്റവും ഉചിതം ഏതൊക്കെ നമുക്ക് കാര്യങ്ങൾ നമ്മുടെ വീട്ടിൽ നമുക്ക് ഏതൊക്കെ കാര്യങ്ങൾ ഒരുക്കാതെ നമുക്ക് തന്നെ അത് ചിന്തിക്കാവുന്നതാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ചില കാര്യങ്ങൾ പറയുന്നതിലൂടെയല്ല, ചിലത് നമ്മൾ എന്ത് ചെയ്യുക, നമ്മളിപ്പോൾ ഇപ്പോൾ നമുക്ക് സ്നേഹമുണ്ട് അല്ലെങ്കിൽ നമുക്ക് ബഹുമാനമുണ്ട് എന്ന് നമ്മൾ പറയുന്നതിലല്ല കാര്യം, നമ്മൾ എന്ത് ചെയ്യുക, നമ്മളത് പ്രവർത്തിച്ചു കൊടുക്കുക. ആ സ്നേഹത്തെ സ്നേഹമാക്കി തന്നെ മാതൃയാക്കി അല്ലെങ്കിൽ പ്രകടിപ്പിച്ച് കാണിക്കുക. അതായത് അവരോട് തന്നെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ട്, നീ ആ ചെയ്ത ആ കാര്യത്തിന് ഞാൻ വളരെയധികം അഭിമാനിക്കുന്നു. അപ്പം നമ്മൾ നേരത്തെ നമ്മളൊരു കുട്ടികളെ എങ്ങനെയൊക്കെ നമുക്ക് പ്രോത്സാഹിപ്പിച്ചെടുക്കാം എന്നുള്ള കാര്യങ്ങൾ ചിന്തിച്ച് പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ജീവിത പങ്കാളിക്കും എന്താണ് ആ സെയിം കാര്യങ്ങൾ തന്നെ നമുക്ക് പറയാം. അവരുടെ ഇടയ്ക്കിടെ അവരെ സ്നേഹിക്കുന്നുണ്ടെന്ന് പറയാം, അവർക്ക് കരുതാൻ വേണ്ടി അവരെ കൂടുതൽ കരുതുന്നതായിട്ടുള്ള കാര്യങ്ങളെല്ലാം അവർക്കത് മനസ്സിലാവും. നമ്മളൊരു കാര്യം ഒരാളോട് ചെയ്യുമ്പോൾ അവർക്കത് മനസ്സിലാവും. അത് ചിലപ്പോൾ ചില മെസ്സേജിലൂടെ ആയിരിക്കാം, ഒരു ഇപ്പോൾ ഇന്നത്തെ കാലത്ത് എല്ലാവരും വാട്സാപ്പിൽ എല്ലാവരും സോഷ്യൽ മീഡിയയിൽ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ അതിലൂടെ ഒരു മെസ്സേജ് ആയിരിക്കും. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് അവരെ വിളിക്കുക, എവിടെ എത്തി, അവരുടെ കാര്യങ്ങൾ നമ്മളെപ്പോഴും തിരക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ, അവരെവിടെയാണ്, എപ്പോൾ എത്തും, അങ്ങനെയുള്ള അവർക്കൊരു ഇമ്പോർട്ടൻസ് നമ്മുടെ ജീവിതം. നമ്മൾ എത്ര എവിടെ ആയിരുന്നാലും നമ്മൾ ഏത് ബിസിയുടെ ഇടയ്ക്കാണെങ്കിലും നമ്മുടെ പങ്കാളിക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട് എന്ന് നമ്മളെന്ത് അവരെ ബോധ്യപ്പെടുത്തുക. അതാണ് പ്രകടിപ്പിക്കുക എന്ന് പറയുന്നതിലൂടെ നമ്മൾ ആ ഒരു കാര്യത്തെ നമ്മൾ കൊണ്ടുവരുന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ദൈവം വളരെയധികം ആഗ്രഹിക്കുന്നതാണ്. അതുപോലെ കുടുംബത്തിന് വേണ്ടിയുള്ള ചില കാര്യങ്ങൾ, ചിലപ്പോൾ നമ്മുടെ സാമ്പത്തിക കാര്യങ്ങളായിരിക്കും. ഇപ്പം നമ്മൾ അമിതമായിട്ട് ചിലവായിപ്പോൾ നമ്മുടെ വസ്ത്രങ്ങൾ മേടിച്ചോ, അല്ലെങ്കിൽ ഇപ്പോൾ നമുക്കറിയാം നമ്മുടെ ഭർത്താവ് ഇത്ര വരുമാനം ഉള്ളൂ, അപ്പോൾ നമ്മളെന്ത് അതിലുപരിയായിട്ട് നമ്മളെന്ത് ചെയ്യുക, വളരെയധികം ചിലവാക്കുന്നു. അത് വസ്ത്രത്തിനാകാം, അല്ലെങ്കിൽ മറ്റുപയോഗ ഉപകരണങ്ങൾക്കാവാം, അല്ലെങ്കിൽ മറ്റ് ഭക്ഷണത്തിനോ എന്തിനാവാം. നമ്മളെന്ത് ചെയ്യും, ചില കാര്യങ്ങൾക്ക് നമുക്ക് സ്ത്രീകൾക്ക് കൺട്രോൾ ചെയ്ത് നമ്മുടെ കുടുംബത്തെ പിടിക്കാൻ നമുക്ക് പറ്റും. പക്ഷെ അവിടെ എല്ലാം നമ്മളെന്ത് ചെയ്യും, നമ്മുടെ ഭർത്താവിൻ്റെ വരുമാനം അറിയാതെ ചിലവാക്കി നമ്മളെന്ത് ചെയ്യുക, നമ്മുടെ കുടുംബത്തെ പ്രതിസന്ധിയിലാക്കുക. നമ്മളെപ്പോഴും നമ്മുടെ കുടുംബത്തെ ചേർത്ത് ഇണക്കി ഭദ്രമായിട്ടാണ് കൊണ്ടുപോകുന്നത്. അത് തകർത്തല്ല പൂക്കളയേണ്ടത്, അതിനെ കൂട്ടി അതിനെ തകർക്കാൻ പറ്റുന്ന വരുന്ന കാര്യങ്ങളെ നമ്മൾ അകറ്റി കൂട്ടി യോജിച്ച് എപ്പോഴും നമ്മൾ ഒന്ന് കാത്തു സൂക്ഷിച്ച്. ഇപ്പോൾ ഒരു പക്ഷിയും അല്ലേ, വലിയൊരു മഴയും കാറ്റും കോളൊക്കെ വരുമ്പോൾ അല്ലേ മക്കളിങ്ങനെ ചിറകൊണ്ടാണ് പൊത്തി പിടിക്കുന്നത് പോലെ, നമ്മളെന്ത് ചെയ്യുക, സ്ത്രീകളായിരിക്കും നമ്മുടെ കുടുംബത്തെ ഏറ്റവും നല്ല സുരക്ഷിതമായിട്ട് ഏതൊരു കവർ ചെയ്ത് എങ്ങനെ പിടിക്കാൻ പറ്റും അത്രയും, ഏത് സാമ്പത്തികമാകാം അല്ലെങ്കിൽ മറ്റെന്ത് കാര്യമാണെങ്കിലും എന്ത് ചെയ്യുക, നമ്മൾ കൂടുതൽ കവർ ചെയ്ത് പിടിക്കുക. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. പിന്നെ അതുപോലെ തന്നെ നമ്മളെന്ത് ചെയ്യുക, മറ്റിപ്പോൾ നമ്മളൊരു ആശ്രയ സ്വഭാവം, നമ്മളിപ്പോൾ പങ്കാളി, ഇപ്പോൾ നമ്മൾ സ്വന്തം ഇഷ്ടം സ്വന്തം കാര്യങ്ങൾ അല്ലെങ്കിൽ സ്വന്തം ഇഷ്ടത്തിലെ ഓരോ കാര്യങ്ങൾ തീരുമാനം എടുക്കുന്നത്, അത് നമുക്ക് എന്ത് പിന്നീട് ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നില്ല. നമ്മൾ ഒരു ഒരു വ്യക്തിയുടെ ഭാര്യയായി കഴിഞ്ഞാൽ ആ സമയം മുതൽ എന്ത് ചെയ്യുക, ഒരു ആശ്രയം വരുന്നുണ്ട് അങ്ങോട്ട്. നമ്മളെന്ത് ചെയ്യുക, നമുക്ക് ചില കാര്യങ്ങൾക്ക് അവർ എടുക്കുന്ന അവർ പറയുന്ന ആദ്യം നമുക്കത് അംഗീകരിക്കാൻ പറ്റില്ലായിരിക്കാം, കാരണം ചിലപ്പോൾ അവർ തെറ്റായിരിക്കാം പറയുന്നത്. പക്ഷെ അപ്പോൾ പോലും അവർ തന്നെ ആശ്രയിക്കുക, എന്നിട്ട് നമ്മളെന്ത് ചെയ്യുക, സ്നേഹത്തിലാണ് അത് പറഞ്ഞു കൊടുക്കേണ്ടത്. അല്ലാതെ നിങ്ങൾ ആശ്രയിക്കാതെ അയാളോട് പറഞ്ഞിട്ട് കാര്യമില്ല, അയാൾ ഇങ്ങനെയൊക്കെ പറയുള്ളൂ എന്ന് കുറ്റപ്പെടുത്തരുത്. നമ്മൾ അയാൾ ആശ്രയിച്ചിട്ട് ചിലപ്പോൾ പറയുന്നതാണെങ്കിൽ നമ്മൾ തിരുത്തി കൊടുക്കേണ്ടി വരും. പക്ഷെ അപ്പോഴെന്ത് ചെയ്യുക, നമ്മുടെ ആശ്രയം ഇവിടെ ദൈവം പറയുന്നത് നമ്മൾ ആശ്രയിക്കണം എന്നാണ്. ആ ആശ്രയത്തെ ഒരു സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ പിന്നെ നമുക്ക് എന്താ, നമുക്ക് പിന്നെ അവിടെ ഒരു ആ ഒരു സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന കാര്യങ്ങൾ കഴിഞ്ഞു. നമുക്ക് അവിടെ ആശ്രയിക്കുന്ന ഒരു സ്വഭാവമാണ് ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. പങ്കാളിയെ നമ്മൾ ആശ്രയിക്കണം, ഏതൊരു കാര്യത്തിൻ്റെ ഇതിലും പങ്കാളിയോട് ഒരു ആശ്രയം ഉണ്ടായിരിക്കണം എന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കാര്യങ്ങൾക്കനുസരിച്ച് ഇപ്പോൾ ചില സമയത്ത് എന്താ പറയുക, നമ്മുടെ ഒരു കാര്യം കാണാൻ വേണ്ടി ബഹുമാനവും സ്നേഹവും കൊടുക്കുന്നു, കാര്യം കണ്ടെയോ പിന്നെ ബഹുമാനമില്ല, പിന്നെ തന്നെ ഇഷ്ടം. ആ ഒരു കാര്യം ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നില്ല. നമ്മൾ ഏത് സമയത്താണെങ്കിലും എന്ത് ചെയ്യുക, ഒരുപോലെ ആയിരിക്കണം. നമ്മുടെ സ്നേഹമാണെങ്കിലും നമ്മുടെ ബഹുമാനമാണെങ്കിലും അതുപോലെ നമ്മൾ ചെയ്യുന്ന ഒരു കാര്യമാണെങ്കിലും എന്താണ്, നമ്മളൊരു വിവാഹ ഉടമ്പടിയിലേക്ക് കടന്നു കഴിഞ്ഞാൽ ആ നിമിഷം മുതൽ മരണം വരെ നമ്മളെന്താ ഇതെല്ലാം ഒരുപോലെ കൊണ്ടുകൊണ്ടാണ്. അതായത് ഒരു 24 മണിക്കൂർ നമുക്ക് തരുന്ന ദിവസങ്ങൾ അത്രയും അല്ലേ, നമ്മുടെ നമുക്ക് ആ ബന്ധം മരണത്തോട് മാത്രമാണ് പിന്നെ അത് ഇല്ലാതെ ആകുന്നത്. ആ സമയം വരെ നമുക്ക് എന്താണ്, നമ്മൾ
ഡെഡിക്കേറ്റഡ് ആയിട്ടായിരിക്കണം ജീവിക്കേണ്ടത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഫുൾ ശ്രദ്ധ, നമ്മുടെ മുഴുവൻ ശ്രദ്ധയും, അതുപോലെ തന്നെ നമ്മുടെ വാക്കുകൾ വിവേകത്തോടെ ആയിരിക്കും നമ്മുടെ വാക്ക്. നമ്മുടെ കുടുംബങ്ങളെ തകർക്കുന്നതായിരിക്കും വളരെയധികം വിവേകത്തോടെ ആയിരിക്കും നമ്മൾ സംസാരിക്കുക. അതുപോലെ തന്നെ തിരഞ്ഞെടുക്കുന്ന വിഷയങ്ങൾ വളരെ ശ്രദ്ധയുണ്ടാവണം. നമ്മുടെ ബന്ധങ്ങളെ തകർക്കരുത്, നമ്മുടെ കുടുംബങ്ങളെ തകർക്കരുത്, അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ. അതുപോലെ തന്നെ ഇപ്പൊ എന്തെങ്കിലും ഒരു പ്രധാന കാര്യങ്ങൾ നമ്മളോട് സൂചിപ്പിക്കുമ്പോൾ, അപ്പൊ ഭർത്താവ് നമ്മളോട് എന്തെങ്കിലും പ്രധാന കാര്യങ്ങൾ പറയുമ്പോൾ നമ്മൾ എന്തെങ്കിലും കളിതമാശയാക്കി മാറ്റും. നമ്മുടെ മുഴുവൻ ശ്രദ്ധയും ആ ഭർത്താവ് പറയുന്ന വാക്കുകളിൽ നമ്മൾ കൊടുക്കണം. അതുപോലെ തന്നെ നമ്മളെ നോക്കുമ്പോൾ ഇപ്പൊ നമ്മുടെ ഭർത്താക്കന്മാർക്ക് പഴയ പാസ്റ്റോ എന്തെങ്കിലും കഴിഞ്ഞ കാര്യങ്ങൾ, എന്തെങ്കിലും ഒരു കുറ്റങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ട് അത് നമുക്കറിയാമെങ്കിൽ, നമ്മൾ എന്തെങ്കിലും സന്ദർഭം വരുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ എന്തെങ്കിലും കാര്യം നടക്കാതെ വരുമ്പോൾ എന്ത് ചെയ്യണം, നമ്മൾ ആ കാര്യങ്ങൾ പറഞ്ഞ് ഒരിക്കലും കുറ്റപ്പെടുത്താൻ പാടില്ല. അങ്ങനെ നമ്മൾ ചെയ്യുക, അവർക്ക് എന്തെങ്കിലും ഒരു കഴിഞ്ഞ കാര്യങ്ങളുണ്ട്, അവരുടെ ജീവിതത്തിൽ ഒരു മോശമായ കാര്യങ്ങളുണ്ടെങ്കിൽ അത് കഴിഞ്ഞു. അത് ഇന്ന് നമുക്കൊരു ദിവസം കിട്ടുന്നത് പുതിയതാണ്, നമുക്ക് ഇന്നൊരു മിനിറ്റ് കിട്ടിയിട്ടില്ലെങ്കിൽ അതൊരു പുതിയതാണ്. ആ പുതിയ അപ്പൊ അന്നത്തെ മാത്രം വിഷയം ഇപ്പൊ നമ്മുടെ ജീവിതത്തിൽ തന്നെ നമ്മൾ എന്താണ്, നമ്മുടെ ജീവിതം ആ വിവാഹം കഴിഞ്ഞിട്ട് തുടങ്ങുമ്പോൾ ചിലപ്പോൾ കുറെ പോരായ്മകൾ ഉണ്ടാവും. ആ പോരായ്മകൾ എന്തെങ്കിലും ഒരു നമുക്ക് ഇഷ്ടമുള്ള നമ്മളെ വേദനിപ്പിക്കുന്നതോ എന്തെങ്കിലും വന്നു പോയിട്ടുണ്ടെങ്കിൽ പോലും എന്ത് ചെയ്യുക, അത് അവിടെ കഴിഞ്ഞു, അത് പറഞ്ഞ് നമ്മൾ എന്ത് ഒത്ത് തീർത്ത ഒരു വിഷയമാണ്. നമ്മൾ തമ്മിൽ സംസാരിച്ച് ആ വിഷയത്തെ അന്യോന്യം നമ്മൾ തുറന്ന് പറഞ്ഞ് തീർത്തതാണെങ്കിൽ പിന്നീട് ഒരിക്കലും അത് ജീവിതത്തിൽ വായ കൊണ്ട് പോലും നമ്മൾ എന്ത് ചെയ്യാൻ സംസാരിക്കാൻ പാടില്ല. അപ്പോൾ അതുപോലെ കുറേ കാര്യങ്ങളാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കേന്ദ്രം എന്ന് പറഞ്ഞാൽ ദൈവത്തെ ആയിരിക്കണം. ദൈവത്തെ കേന്ദ്രീകരിച്ച് നമ്മുടെ വിശ്വാസത്തെ നിലനിർത്തി നമുക്ക് തന്നിരിക്കുന്ന പങ്കാളിയോടും അതുപോലെ തന്നെ വിശ്വാസവും ബഹുമാനവും കൊടുത്ത് നമ്മുടെ ജീവിതത്തെ നിലനിർത്തി വേണം ഓരോ ദിവസം മുന്നോട്ട് കൊണ്ടുപോകാൻ. നമുക്ക് ഇന്ന് ഇത്രയും വിഷയങ്ങളെ നമ്മൾ ചിന്തിക്കുന്നത് ഇതിൻ്റെ തുടർന്ന് ഒരു ഭാഗം കൂടി നമുക്ക് വരുന്നുണ്ട്. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ ദൈവം അനുവദിച്ചാൽ നമുക്കത് ചിന്തിക്കാം. താങ്ക് യു.